നമസ്കാരം. മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യുഎസിന്റെ വടക്ക് കിഴക്കൻ മേഖലകളിലുണ്ടായ ശക്തമായ മഞ്ഞുവീഴ്ച ജനജീവിതം സ്തംഭിപ്പിച്ചു. വിവിധ പ്രദേശങ്ങളിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ വീടുകൾക്കുള്ളിൽ കഴിയാൻ നിർബന്ധിതരായി. ശക്തമായ കാറ്റും മഞ്ഞുവീഴ്ചയും കാരണം ഗതാഗത സംവിധാനങ്ങൾ നിലയ്ക്കും വിദ്യാലയങ്ങൾക്കും വ്യവസായ സ്ഥാപനങ്ങൾക്കും അവധി നൽകുകയും ചെയ്തു. ഓൺലൈൻ ക്ലാസുകളിലേക്ക് മാറാൻ ചിലയിടങ്ങളിൽ നിർദ്ദേശവും നൽകി. 10 വർഷത്തിനിടയിൽ ഏറ്റവും ശക്തമായ മഞ്ഞുവീഴ്ചയാണിതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. പലയിടങ്ങളിലും 2 അടിയിലധികം, അതായത് ഏകദേശം 60 സെന്റിമീറ്റർ മഞ്ഞ് അടിഞ്ഞുകൂടി. റോഡ് ഐലാൻഡിലെ വാർവിക് എന്ന സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ മഞ്ഞുവീഴ്ച 3 അടിയിലധികം രേഖപ്പെടുത്തിയത്. യുഎസിലുടനീളം 5000-ലധികം വിമാന സർവീസുകളും റദ്ദാക്കി. ന്യൂയോർക്ക്, ബോസ്റ്റൺ, ന്യൂജേഴ്സി വിമാനത്താവളങ്ങളെയാണ് മഞ്ഞുവീഴ്ച സാരമായി ബാധിച്ചത്. പൊതുഗതാഗത സംവിധാനങ്ങളും പലയിടത്തും നിർത്തിവെച്ചു. ശക്തമായ കാറ്റും കനത്ത മഞ്ഞും കാരണം മരങ്ങൾ കടപുഴകി വീണതിനെ തുടർന്നും ഏകദേശം 4.5 ലക്ഷത്തോളം ഉപഭോക്താക്കളും ഇരുട്ടിലായി. 24 മണിക്കൂറിനുള്ളിൽ വായുമർദ്ദം കുത്തനെ ഇടിയുന്ന ബോംബ് സൈക്ലോൺ പ്രതിഭാസമാണ് കനത്ത മഞ്ഞുവീഴ്ചയ്ക്ക് കാരണമായതെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മഞ്ഞുവീഴ്ച തുടരുന്ന പശ്ചാത്തലത്തിൽ വടക്ക് കിഴക്കൻ മേഖലകളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ആഴ്ച അവസാനം മറ്റൊരു മഞ്ഞുവീഴ്ച കൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കനത്ത മഞ്ഞുവീഴ്ചയെ തുടർന്ന് അധികൃതർ പലയിടങ്ങളിലും കർശനമായ യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ ആരും പുറത്തിറങ്ങരുതെന്നാണ് ന്യൂയോർക്ക് സിറ്റി മേയർ സൊഹ്റാൻ മംദനി ജനങ്ങളോട് അഭ്യർത്ഥിച്ചത്. ന്യൂയോർക്ക് സ്റ്റേറ്റ്, ന്യൂജേഴ്സി, റോഡ് ഐലാൻഡ് എന്നിവിടങ്ങളിലും സമാനമായ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ന്യൂയോർക്കിലെ സെൻട്രൽ പാർക്കിൽ മാത്രം തിങ്കളാഴ്ച രാവിലെ വരെ 15 ഇഞ്ച് മഞ്ഞുവീഴ്ച രേഖപ്പെടുത്തി. ന്യൂജേഴ്സിയിലെ ചില ഭാഗങ്ങളിലും ഇത് 2 അടിയോളം ഉയർന്നു. മണിക്കൂറിൽ 40 മുതൽ 60 മൈൽ വരെ വേഗതയിലും വീശുന്ന കാറ്റും കനത്ത മഞ്ഞുവീഴ്ചയും കാഴ്ചാപരിധി കുറയ്ക്കുന്നതിനാൽ ഡ്രൈവിംഗ് അസാധ്യമായിരിക്കുകയാണ്. വടക്ക് കിഴക്കൻ തീരപ്രദേശങ്ങളിലും ബ്ലിസാർഡ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. I-95 കോറിഡോറിലെ പല റോഡുകളിലും വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതും രക്ഷാപ്രവർത്തനത്തെയും ബാധിക്കുന്നുണ്ട്. ശൈത്യ തരംഗത്തെ തുടർന്ന് അമേരിക്കയുടെ കിഴക്കൻ തീരത്ത് 5 ലക്ഷത്തിലധികം വീടുകളിലും സ്ഥാപനങ്ങളിലും വൈദ്യുതി ബന്ധം നിലച്ചു. മസാച്യുസെറ്റ്സ്, ന്യൂജേഴ്സി എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ജീവനക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും കനത്ത മഞ്ഞും കാറ്റും തടസ്സമാകുന്നു. മസാച്യുസെറ്റ്സിൽ ഗവർണർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം താൽക്കാലികമായി അടച്ചു. സ്ഥിതിഗതികൾ നേരിടാൻ ന്യൂയോർക്ക് ഗവർണർ കാത്തി ഹോച്ചുൾ നാഷണൽ ഗാർഡ്സിനെ വിന്യസിച്ചു. വരും ദിവസങ്ങളിലും മഞ്ഞുവീഴ്ച തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന സൂചന. താപനില വൻതോതിൽ താഴുന്നത് ജനങ്ങളുടെ ആരോഗ്യത്തെയും സാരമായി ബാധിക്കുന്നുണ്ട്. തിങ്കളാഴ്ച വടക്ക് കിഴക്കൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ മേരിലാൻഡ് മുതൽ മെയിൻ വരെ ഒരു വലിയ മഞ്ഞുവീഴ്ചയുണ്ടായി. ശക്തമായ കാറ്റിൻ്റെയും ഹിമപാതത്തിൻ്റെയും മുന്നറിയിപ്പുകൾ, ഗതാഗത അടച്ചുപൂട്ടൽ, സ്കൂൾ, ബിസിനസ് അടച്ചുപൂട്ടലുകൾ എന്നിവ കാരണം ദശലക്ഷക്കണക്കിന് ആളുകളെ വീട്ടിൽ തന്നെ തുടരാൻ നിർബന്ധിതരാക്കി. ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റാണിതെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞു. മെട്രോപൊളിറ്റൻ വടക്ക് കിഴക്കൻ ഭാഗങ്ങളിലും 2 അടിയിൽ കൂടുതൽ മഞ്ഞ് വീഴ്ത്തി. ചില സ്ഥലങ്ങളിൽ മഞ്ഞുവീഴ്ചയുടെ റെക്കോർഡുകൾ തകർത്തു. ഗതാഗതം നിശ്ചലമാക്കി. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ യോഗം പോലും മാറ്റിവെക്കാൻ കാരണമായി. ഉദ്യോഗസ്ഥർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. മഞ്ഞ് വടക്കോട്ട് നീങ്ങുകയും മറ്റു പ്രദേശങ്ങളിൽ കുറയുകയും ചെയ്തിട്ടും ഈ ആഴ്ച അവസാനത്തോടെ ഈ മേഖലയിലേക്ക് കൂടുതൽ മഞ്ഞ് വീഴാൻ സാധ്യതയുള്ള മറ്റൊരു കൊടുങ്കാറ്റിനെ നിരീക്ഷിക്കുന്നുണ്ടെന്നും നാഷണൽ വെതർ സർവീസ് അറിയിച്ചു. തിങ്കളാഴ്ചത്തെ കൊടുങ്കാറ്റിനെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വടക്ക് കിഴക്കൻ തീരത്ത് നിന്നുള്ള ഒരു ക്ലാസിക് ബോംബ് സൈക്ലോൺ അല്ലെങ്കിൽ നോർ ഈസ്റ്റർ എന്ന് വിശേഷിപ്പിച്ചു. 24 മണിക്കൂറിനുള്ളിൽ ഒരു കൊടുങ്കാറ്റിന്റെ മർദ്ദം ഒരു നിശ്ചിത അളവിൽ കുറയുമ്പോഴാണ് ബോംബ് സൈക്ലോൺ സംഭവിക്കുന്നത്. പ്രധാനമായും ശരത്കാലത്തും ശൈത്യകാലത്തും തണുത്ത ആർട്ടിക് വായു തെക്ക് എത്തി ചൂടുള്ള താപനിലയുമായി കൂട്ടിയിടിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. കിഴക്കൻ കടൽ തീരത്ത് ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത് സ്തംഭനാവസ്ഥയിലാക്കുന്നതും അപകടകരവുമായിരുന്നപ്പോൾ കാലാവസ്ഥാ നിരീക്ഷകർ ശക്തിയുടെയും സൗന്ദര്യത്തിൻ്റെയും സംയോജനത്തെക്കുറിച്ചും ആവേശഭരിതരായി. കനത്ത മഞ്ഞുവീഴ്ചയ്ക്ക് അനുയോജ്യമായ താപനിലയായ ഗോൾഡിലോക്സ് സാഹചര്യത്തിലാണ് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചത്. കൂടുതൽ ചൂടും അതിൻ്റെ മഴയും മഞ്ഞും പോലെ വീഴുമായിരുന്നില്ല.
കൂടുതൽ തണുപ്പായിരുന്നു. ആ മഞ്ഞുവീഴ്ചയെ പോഷിപ്പിക്കുന്നതിന് വായുവിൽ ഈർപ്പം ഉണ്ടാകുമായിരുന്നില്ല എന്നും മാരിലാൻഡിലെ നാഷണൽ വെതർ സർവീസിന്റെ കാലാവസ്ഥാ പ്രവചന കേന്ദ്രത്തിലെ മുന്നറിയിപ്പ് ഏകോപന കാലാവസ്ഥാ നിരീക്ഷകൻ ഓവൻ ഷിഫ് പറഞ്ഞു. ലോവർ മാൻഹട്ടനിൽ യാത്ര ചെയ്യുന്ന ഓഫീസ് ജീവനക്കാരേക്കാൾ സ്നോ ഷവറിംഗ് തൊഴിലാളികളുടെ എണ്ണം കൂടുതലായിരുന്നു. രാവിലെ ഗതാഗതം തടസ്സപ്പെടുന്നു. തെരുവുകളിൽ കാൽനട യാത്രക്കാർ സ്വതന്ത്രമായി നടന്നു. യന്ത്രങ്ങളും ലോഹകാരികളോ ബോട്ടുകൾക്ക് കേടുവരുത്തുമെന്നതിനാൽ കപ്പൽശാലയിലെ ജീവനക്കാർ റബ്ബർ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കോരികൾ ഉപയോഗിച്ച് കൈകൊണ്ട് മഞ്ഞ് നീക്കം ചെയ്യുമെന്നും വാട്ടർക്രാഫ്റ്റ് പ്രിസർവേഷൻ വൈസ് പ്രസിഡന്റ് ഷാനൽ മഗൻസി പറഞ്ഞു. ന്യൂയോർക്ക്, ഫിലാഡൽഫിയ, മറ്റു നഗരങ്ങൾ, നിരവധി സംസ്ഥാനങ്ങൾ എന്നിവ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റായ ഫ്ലൈറ്റ് അവെയറിൻ്റെ റിപ്പോർട്ട് പ്രകാരം തിങ്കളാഴ്ച അമേരിക്കയിലേക്കും പുറത്തേക്കുമുള്ള 5600-ലധികം വിമാനങ്ങൾ റദ്ദാക്കി. ചൊവ്വാഴ്ച ഷെഡ്യൂൾ ചെയ്തിരുന്ന 2000 വിമാനങ്ങൾ കൂടുതൽ റദ്ദാക്കി. ന്യൂയോർക്ക്, ന്യൂജേഴ്സി, ബോസ്റ്റൺ എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളാണ് കൂടുതലും റദ്ദാക്കിയത്. ഏകദേശം 2500 വിമാനങ്ങൾ വൈകി. ശക്തമായ കാറ്റും കനത്തതും നനഞ്ഞതുമായ മഞ്ഞുവീഴ്ചയും മരങ്ങൾ ഒടിഞ്ഞു വീഴുന്നതിനും നീണ്ടു നിൽക്കുന്ന വൈദ്യുതി തടസ്സങ്ങൾക്കും കാരണമാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞു. രാജ്യവ്യാപകമായി 4,50,000-ലധികം യൂട്ടിലിറ്റി ഉപഭോക്താക്കൾ തിങ്കളാഴ്ച വൈകുന്നേരം ഇരുട്ടിൽ തപ്പിയതായും രാജ്യവ്യാപകമായി തടസ്സങ്ങൾ നിരീക്ഷിക്കുന്ന പവർ ഔട്ടേജ് ഡോട്ടസ് റിപ്പോർട്ട് ചെയ്യുന്നു. സ്റ്റാറ്റൻ ഐലാൻഡിലെ റെയിൽ സർവീസുകൾ നിർത്തിവെച്ചത് ഒഴികെ നേരത്തെ ഉണ്ടായ കാലതാമസങ്ങൾക്ക് ശേഷം സബ്വേ ലൈനുകൾ കൂടുതലും പ്രവർത്തനക്ഷമമാണെന്നും മെട്രോപൊളിറ്റൻ അതോറിറ്റി തിങ്കളാഴ്ച വൈകുന്നേരം അറിയിച്ചു. പുറത്തോടുന്ന ലൈനുകളിലും കാലതാമസം തുടരാനാണ് സാധ്യത.